നല്ല എരിവുള്ള മസാല ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻപത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഉമ്മ ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു മീൻപത്തിരി. നല്ല ടേസ്റ്റാണ്, കഴിക്കാനായിട്ട് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാവും. സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ മീൻപത്തിരിക്ക് വേണ്ടി ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ 3 അയിലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് സാധാരണയായിട്ട് നമ്മൾ മീനൊക്കെ പൊരിക്കാൻ വേണ്ടി വരയുന്നത് പോലെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യം നമ്മൾ മസാല തേച്ചൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരല്പം വെള്ളമൊഴിച്ചിട്ട് ഒരു നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. ഇത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മസാലക്കൂട്ട് തന്നെ മതി കേട്ടോ നമുക്ക് ഈ ഒരു മീനിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട്. കാരണം നമ്മൾ മീൻ പൊരിച്ചതിന് ശേഷം ആ ഒരു മീനിൻ്റെ ഫ്ലഷ് മാത്രമേ മസാലയിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മീനിൻ്റെ 2 വശങ്ങളിലും ഉൾഭാഗത്തൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. സാധാരണയായിട്ട് നമ്മൾ പ്ലെയിൻ ആയിട്ടൊക്കെ മീൻ പൊരിച്ചെടുക്കില്ല, ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മസാല തേച്ച് കൊടുക്കുക. ഉടനെ തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു പാനിൽ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് മസാലയും തയ്യാറാക്കുന്നത്, മീൻ പൊരിച്ചിട്ട് ബാക്കി വരുന്ന ആ ഒരു വെളിച്ചെണ്ണയിൽ. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് മസാല തേച്ചിട്ടുള്ള മീന് വെച്ചിട്ട് പൊരിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വണ്ണുള്ള ടൈപ്പ് മീനൊക്കെ ആണെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ട് സാവധാനത്തിൽ പൊരിച്ചെടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ട് പൊരിക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ കഷ്ണമാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും പൊരിച്ചെടുക്കാം. ഒരുപാട് പൊരിച്ച് കരിച്ചെടുക്കേണ്ടെന്ന് ആവശ്യമില്ല, ഒരു 3/4 ഭാഗത്തോളം വേവായാൽ നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റി വെക്കാം, ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ 2 മീഡിയം സൈസ് വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഉള്ളി പെട്ടെന്നൊന്ന് വാടി വരാനായിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി മീനിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ആ ഒരു മീനൊക്കെ ഇതിലേക്ക് ഇടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിയിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കവർ ചെയ്തിട്ട് വാടാനായിട്ട് വെച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് വാടി വരണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനത്തിൽ കുക്ക് ചെയ്തെടുക്കുക. എപ്പോഴും നമ്മൾ ഉള്ളി എടുക്കുമ്പോൾ മീനിനേക്കാൾ കുറച്ച് ഉള്ളിയാണ് കേട്ടോ എടുക്കാവൂ. ഒരു 2 ഉള്ളിയൊക്കെ എടുത്താൽ മതി. ഉള്ളി കൂടുതലായി കഴിഞ്ഞാലും മസാലയിൽ കൂടുതൽ ഉള്ളിയുടെ ഫ്ലേവറാണ് ഉണ്ടാവാൻ, നമുക്ക് മീനിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഉള്ളി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു ഉള്ളി വാടി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഏകദേശം 1 കപ്പ് തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 5-6 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഉപ്പേരിക്കൊക്കെ ഒതുക്കിയെടുക്കുന്നത് പോലെ ഇതാ ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉള്ളി ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രഷായിട്ട് ചതുക്കി എടുത്തിട്ടുള്ള 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ്. അത്യാവശ്യം വലിയ നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ട്രഡീഷണൽ രീതിയിൽ മീൻപത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളി ചേർക്കാറില്ല, അതായത് ഉമ്മയൊന്നും മീൻപത്തിരി ഉണ്ടാക്കുമ്പോൾ തക്കാളി ചേർക്കാറില്ല. ഇത് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്, മസാല കുറച്ചും കൂടെ അങ്ങ് ഒരു കറി ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ആണ് അതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. അവസാനം നമ്മളിതിൽ കുറച്ച് ഗരം മസാല കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഞാൻ പക്ഷേ പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് തന്നെ മതിയാവും, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർക്കാത്തത്. ഇത് നമുക്ക് കവർ ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് വാടി വരാനായിട്ട് മാറ്റി വെക്കാം. ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു മീൻ മുള്ളൊഴിവാക്കിയിട്ട് ഫ്ലഷ് മാത്രം ഇതേപോലെ നുള്ളിയെടുക്കുക. എപ്പോഴും മീനൊക്കെ നുള്ളിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ മുള്ള വെട്ട് കഴിഞ്ഞാൽ നമ്മളിത് സ്റ്റഫിംഗ് ആയിട്ട് വെച്ചിട്ടാണ് മീൻപത്തിരി റെഡിയാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് തൊണ്ടയിലൊക്കെ കുരുങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുള്ളൊക്കെ മാക്സിമം എടുത്ത് ഒഴിവാക്കിയിട്ട് ഇതേപോലെ നുള്ളിയെടുക്കുക. അപ്പോൾ ഈ ഒരു മസാല ഇവിടെ നല്ലതുപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കയ്യിൽ വെച്ച് ഒന്നങ്ങ് ഉടച്ച് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ആ ഒരു നുള്ളി വെച്ചിട്ടുള്ള മീനാണ്. ആ മീനിൻ്റെ ഇറച്ചി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ട ഇതുപോലെ വലിയ മുള്ളുകളൊക്കെ പെടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. മീനിൻ്റെ കഷ്ണങ്ങൾ കൂടുതലായിട്ട് ഉടയേണ്ടെന്ന് ആവശ്യമുള്ളവർ കുറച്ച് വലിയ പീസായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഫ്ലെയിമൊന്നും കൂട്ടി വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ടൊന്നും ആവശ്യമില്ല. ചെറുതായിട്ടൊരു നനവ് ഉണ്ടാവണം, എങ്കിലാണ് നമ്മളിത് പത്തിരിയിലേക്ക് വെക്കുന്ന സമയത്ത് പത്തിരിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ആ ഒരു അരിമാവിന് കൂടെ ആ ഒരു ടേസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ജസ്റ്റ് ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുരുമുളക് പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ തേങ്ങ ഒതുക്കി എടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. നേരത്തെ ഒരുമിച്ച് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങയിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ ഒരുമിച്ച് ചെയ്യാത്തത്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു അഞ്ചാറ് ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മസാലയിലേക്ക് ചേർക്കാൻ വേണ്ടി ചെയ്തെടുത്ത അതേ രീതിയിൽ തന്നെ ഒന്ന് ഒതുക്കിയെടുക്കാം. മാവ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു അരിപ്പൊടി തയ്യാറാക്കുന്ന വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തിരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു അരിപ്പൊടി വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് വേണ്ടവർ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിപ്പം പുഴുങ്ങലരിയും പച്ചരിയും കൂടെയുള്ള മിക്സ് പൗഡറാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരി അരച്ചും ഈ ഒരു പത്തിരിയുടെ മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ഫ്രഷായിട്ട് അരി അരച്ച് മാവ് തയ്യാറാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കൈവെച്ച് മിക്സാക്കിയതിന് ശേഷം സാധാരണ വെള്ളം, അതായത് പച്ചവെള്ളം ഒഴിച്ചാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് പുഴുങ്ങലരിയും പച്ചരിയും കൂടെയുള്ള മിക്സായിട്ടുള്ള അരിപ്പൊടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പച്ചവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ചൊരു ഹാർഡായിട്ടുള്ള പത്തിരിയാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ കണ്ട ഈ ഒരു രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ സാധാരണയായിട്ട് കൈപ്പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന രീതിയിൽ തന്നെയുള്ള മാവാണ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വാഴയില എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേപോലെ ഒരു വലിയ പീസ് വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ പത്തിരി ചുടുവാൻ എടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ വലുതായിട്ട് മാവെടുത്തിട്ട് ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് കട്ടിയിൽ നമ്മളിത് പരത്തരുത്. ഒരുപാട് തിന്നും ആയി പോകരുത്. ഒരു മീഡിയം തിക്നെസ്സിൽ പരത്തിയെടുക്കണം. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് മസാലയുടെ ടേസ്റ്റ് കുറവായിരിക്കും. ആ ഒരു അരിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഒരുപാട് തിന്നായി കഴിഞ്ഞാൽ വേവിച്ച് എടുക്കുന്ന സമയത്തൊക്കെ പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം തിക്നെസ്സിൽ നമ്മളിതൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ ഒരു പത്തിരിയും കൂടെ പരത്തിയെടുക്കണം. അത്യാവശ്യം വലിയതാണ്, വലിയ പത്തിരിയാണ് കേട്ടോ. നമ്മൾ ഇത് സ്റ്റീം ചെയ്യാനെടുക്കുന്ന പാത്രത്തിൻ്റെ ആ ഒരു വലിപ്പത്തിൽ അങ്ങ് പരത്തിയെടുത്താൽ മതി. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മീനിൻ്റെ മസാല ഇവിടെ നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള മസാല എടുത്തിട്ട് ഈ പത്തിരിയിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പത്തിരിയിലാണ് കേട്ടോ നമ്മളിതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. മലബാർ ഏരിയകളിലുള്ളവർക്കൊക്കെ അറിയുന്ന ഡിഷ് തന്നെയാണ്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
അപ്പോൾ ഇതേപോലെ ഒരു പത്തിരിയിൽ നമ്മൾ ആവശ്യത്തിനുള്ള മസാല വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ വശങ്ങളിലേക്കൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് അവസാന ഭാഗം എത്തുമ്പോൾ വെറും അരി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് ആ ഒരു പത്തിരി എക്സ്ട്രാ പരത്തിയെടുത്തിട്ടുള്ള ആ ഒരു പത്തിരി എടുത്തിട്ട് ഈ ഒരു മസാല കവറാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. രണ്ടും ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള പത്തിരി ആയിരിക്കണം കേട്ടോ, എങ്കിലേ ഇത് കറക്റ്റായിട്ട് കവറായി വരികയുള്ളൂ. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വശങ്ങളൊക്കെ ഒട്ടിച്ച് കൊടുക്കുക. കണ്ടോ, നല്ലതുപോലെ കവറായി ഒട്ടി വന്നിട്ടുണ്ട്. അഥവാ ഒട്ടിയിട്ടില്ലാന്ന് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വാഴയില ഒന്ന് പൊക്കിയെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് അങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ മതി. അഥവാ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാഴയില്ലാന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പറിലും ഇതേപോലെ തന്നെ നമുക്ക് പത്തിരി ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഫോയിലിൽ വാഴയിൽ കിട്ടാത്ത സമയത്ത് തയ്യാറാക്കാറുണ്ട്. പിന്നെ വാഴയിലയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ആ ഒരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടുന്നത്, ഇലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരണമല്ലോ. ഞാനിവിടെ ആവിച്ചെമ്പിൽ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ ഏത് സ്റ്റീമറായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലി തട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഈ ഒരു പത്തിരി എടുത്തിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ എടുക്കുമ്പോഴൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇതേപോലെ അടിയിലൊന്ന് കൈവച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പൊട്ടാതെ തന്നെ നമുക്ക് എടുത്തിട്ട് ഈ ഒരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. താഴത്തെ തട്ടിൽ കുറച്ച് അധികം തന്നെ വെള്ളം വെച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത് കുറച്ച് രണ്ട് ലെയറായിട്ടുള്ള പത്തിരിയല്ലേ, അപ്പം വേവാനായിട്ട് കുറച്ചൊരു സമയം എടുക്കും. ആ ഒരു സമയം വരെ വെള്ളം താഴത്ത് വറ്റിപ്പോവാതിരിക്കാൻ കണക്കായിട്ട് നിങ്ങൾ വെള്ളം വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കവർ ചെയ്ത് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റിൽ തന്നെ കുക്കായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വേവായിട്ടുണ്ട്. നമുക്കിതേപോലെ വാഴയിലൊന്ന് പൊക്കി നോക്കുന്ന സമയത്ത് മനസ്സിലാവും ഇതിൻ്റെ വേവ് മനസ്സിലാവും കുക്കായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ വളരെ ശ്രദ്ധിച്ചിട്ട് നമ്മളിത് ഈ ഒരു സ്റ്റീമറിൽ നിന്ന് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ഇതേപോലെ സ്റ്റീമറിൽ നിന്ന് എടുക്കുന്ന സമയത്തൊക്കെ ഈ ഒരു അരിമാവ് ചിലപ്പോൾ പൊട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അഥവാ അങ്ങനെ ഡൗട്ടുള്ളവരാണെങ്കിൽ സ്റ്റീമറിൽ തന്നെ വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ കുക്കായിട്ടുണ്ട്. നമുക്കിത് വാഴയിൽ കൊണ്ട് ഇതേപോലെ തന്നെ പൊതിഞ്ഞ് തന്നെ അങ്ങ് വെക്കാം. എന്നിട്ട് ചൂടാറി വരട്ടെ. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്രൈ ആയിപ്പോവും. കണ്ടോ, ഞാൻ ഇതേപോലെ ഒരു വലുത് കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു അളവിൽ വെച്ചിട്ട് അത്യാവശ്യം വലിയ ഒരു മീൻപത്തിരിയും അതേപോലെ മീഡിയം സൈസിലുള്ള രണ്ട് മീൻപത്തിരിയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരെണ്ണമാണ്. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗത്ത് നല്ല എരിവുള്ള ഒരു മസാലയും അതേപോലെ പുറം ഭാഗത്ത് നല്ല തേങ്ങയുടെ മിക്സൊക്കെ ആയിട്ടുള്ള അരിമാവൊക്കെ കൂടായിട്ട് നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇതിന് വേണമെങ്കിൽ ഫില്ലിംഗ് ആയിട്ട് ചെമ്മീൻ യൂസ് ചെയ്യാം കേട്ടോ. ആ ഒരു ചെമ്മീൻ ഫില്ലിംഗ് റെഡിയാക്കി എടുക്കുന്നതിൻ്റെ വീഡിയോ ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ സ്റ്റീം ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒന്ന് രണ്ട് വിഭവങ്ങളുടെ വീഡിയോ ഇട്ട സമയത്ത് അതിൽ ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഫില്ലിംഗ് കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എന്നും പറയാനുള്ളത് പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.